ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പിൻഭാഗത്തായാണ് ഈ കാണുന്ന 16.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. മെയിൻ റോഡ് ഫ്രണ്ടേജോടുകൂടി 4 അടി ഉയർന്നു നിൽക്കുന്ന ഈ സ്ഥലത്ത് ജലലഭ്യതയ്ക്കായി വലിയ കിണർ സൗകര്യമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളുള്ള ഈ സ്ഥലത്തിന് സെന്റിന് 10 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ ഈ സ്ഥലം പ്ലോട്ടുകളായും മുറിച്ചു കൊടുക്കുന്നതാണ്. ഈ സ്ഥലത്തിന് സമീപത്തായി അമ്പലം, പള്ളി എന്നിവയും ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 16.5 സെന്റ് സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് വിളിക്കേണ്ട നമ്പർ 9048 532066.